ഹലോ, നമസ്കാരം. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ഞാനുള്ളത് ഉമ്മൽക്കുന്നിലാണ്. നൈറ്റ് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഇരുട്ടാണ് ഇവിടെ. അപ്പോൾ നൈറ്റ് ഫിഷിങ്ങിന് വന്നിട്ടുള്ളതാണ്. നോക്കാം, നിങ്ങൾക്ക് നല്ല ഇവിടെ ശേരി അങ്ങനത്തെ കുറേ മീനുകൾ ഈ സമയത്തൊക്കെ വന്ന് അടിക്കുന്നുണ്ട്. ഇത് ഉമ്മൽക്കുന്നിലൊരു ലൊക്കേഷനാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ വ്ളോഗിൻ്റെ പേരാണ് പാപ്പൻസ് വ്ളോഗ്. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ല മീൻ കിട്ടുന്ന വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നൈറ്റ് ഫിഷിങ്ങിൽ ഞങ്ങൾ ലൈവ് ഫിഷിങ്ങിൽ ചെമ്മീനാണ് കുറക്കുന്നത്. ഈ ചെമ്മീനിലാണ് ഈ നഗ്രൂർ, അതേപോലെ തന്നെ ഷാമ്, ഷേരി, അത്തരം മീനുകൾ അടിക്കുന്നത്. അത് ഈ ലൈവ് ഫിഷിങ്ങിൽ തന്നെ ആ സാധനമൊക്കെ കിട്ടുള്ളൂ. ഉണ്ടല്ലേ, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് ഒരു 3 ഒക്കുണ്ട്. ഇതിന് 3 ഒക്കുമ്പോൾ ചെമ്മീനാണ് കോർത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ലൈവ് ഫിഷിങ്ങിന് സാധനം ഉണ്ടാക്കുക. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെ ഈ 3 ഉക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിനു വേണ്ടി ഞാനൊരു വീഡിയോ പിന്നെ ചെയ്യുന്നതായിരിക്കും. കാരണം ഈ രാത്രിയിൽ ജിഗിയും അതേപോലെ തന്നെ ലൂറൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കിട്ടുന്നുള്ള കിടുക്കാച്ചി മീൻ പിടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഇത് എറിഞ്ഞിട്ടില്ല, ഇത് നല്ല ടൈറ്റാക്കി വെച്ച് കൊടുക്കുക. ഷാമടിക്കുന്ന സമയമാണ്. അപ്പം നമ്മുടെ സുഹൃത്തുണ്ട് കൂടെ. മീൻപിടുത്തത്തിലാണ് ഷാജിന്റെ കൂടെ. നൈറ്റ് ഫിഷിംഗ് ആണ്, ലൈവ് ഫിഷിംഗ് ആണ്. ഓക്കെ, ഉടൻ തന്നെ ചുമട്ടൻ വീഡിയോകളായിട്ട് വരുന്നതാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഏത് മീൻ അടിക്കാൻ നോക്കട്ടെ. അടിച്ചിട്ട് നമ്മൾക്കൊന്ന് വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഓക്കെ, വീണ്ടും സ്ട്രൈക്ക് ഉണ്ട്. ഇപ്പോൾ കാറ്റിന് കുറച്ച് കുറവുണ്ട്, കാറ്റ് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നല്ല സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്. അടിപൊളി സൈസ്. അല്ലല്ല, ഷാമനാണ്. അടിപൊളി സൈസ്, സൂപ്പർ പീസ്. ഒരു കിലോ ഉണ്ടാവോ? ഇപ്പോൾ സ്ട്രൈക്ക് ചെയ്താണ് വലിയൊരു ഷാമ്. അടിപൊളി പീസ്. എവിടെ അവിടെ അടിച്ചറിയില്ല. അതിൻ്റെ അണ്ണാക്കിലാണ് സാധനം കുടുങ്ങിയിട്ടുള്ളത്. സോ ഇത് ഈ സാധനത്തിന് വിരൽ ഡയറക്റ്റ് ഇടരുത്, കാരണം നല്ല ബൈറ്റ് ചെയ്യുന്നുണ്ട്. ഇത് അല്ല, ഒരു കിലോ 1.5 കിലോ ഉണ്ടാവും ഈ സാധനം. സൂപ്പർ. വരേണ്ടി വരും, കാരണം വീണ്ടും ഒരു ഷാമ അടിച്ചിരിക്കുകയാണ്. വീണ്ടും സ്ട്രൈക്ക്. ചെറുത്
അടുത്ത ഷാമ അടിച്ചിരിക്കുകയാണ്, രണ്ടാമത്തെ അടിച്ചിരിക്കുകയാണ്. അടിപൊളി സാധനം, അടിപൊളി പീസ്. ഇതുണ്ടല്ലേ, എപ്പോഴും ഒരു പ്ലെയർ കയ്യിലുള്ള നല്ലതാണ് അല്ലേ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് എടുക്കാൻ പ്ലെയർ എപ്പോഴും കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അല്ലാണ്ട് കൈ കൊണ്ട് എടുക്കാൻ വലിയ പാടാണ്. അങ്ങനെ 2 ഷാമ അടിച്ചിരിക്കുകയാണ്, 2 ഷാമ. ഒന്ന് അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലൈറ്റ് എടുക്കും, നല്ല സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അല്ല ഏട്ട വന്നു കേട്ടോ. ഉള്ളിലേക്ക് പോണേ. ഏട്ടല്ലേ, അങ്ങനെ ഏട്ട അടിച്ചിരിക്കണം. ഏട്ട സൂപ്പർ ഏട്ട. അവിടെ കൊളത്തിയില്ല. അടിപൊളി ഒരു ഏട്ട അടിക്കും. നല്ലൊരു ഏട്ട അടിച്ചിട്ടു. ഓക്കെ, എൻ്റെ ലൈറ്റ് വെളിച്ചം കുറവാ. മുണ്ടെടുക്കടാ, തുണി എടുക്കടാ. പോന്നോ, ഉക്ക് പോന്നോ? അവിടെ കുടുങ്ങിണ്ട്, അവിടെ ഉക്കിയും ഇതായിട്ടോ. ഓക്കെ അടിച്ചിട്ടുണ്ട്. നോക്കിയേ, ഉണ്ടോ? ലൈറ്റ് ഇടണ്ടേ? കടിഞ്ഞോ? നിന്റെ ലൈറ്റ് ഇട്. അത് ഏട്ടന്നെ വേണം കേട്ടോ. ഏട്ടൻ പോണ ഏട്ട കയറിക്കോ. ആകെ കുടുങ്ങിയിരിക്കുന്നത് അതേപോലെ തന്നെ. അയ്യോ, 1.5 കുക്കാക്കിക്കണ വാലുമീൻ. ഇതും ഏട്ടൻ അടിച്ചിട്ടുള്ളത്. തുണി തന്നെ ഞാൻ ചോദിക്കുന്നു, തുണി ഇവിടെ. എപ്പോഴും മീൻ പിടിക്കുമ്പോൾ അങ്ങനെ ഒരു തുണിയുള്ളത് എപ്പോഴും നല്ല, കാരണം കയ്യിൽ നിന്ന് സ്ലിപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം. അപ്പോൾ ഇത് പിടിച്ചു കഴിഞ്ഞാൽ മീൻ പോവില്ല. ഇതൊരു സേഫ്റ്റി മെഷർമെൻ്റ് ആണല്ലേ. ഇതാകുമ്പോൾ സാധനം പോവില്ല. സിമ്പിൾ. അപ്പോൾ ഇന്ന് ഞങ്ങളിപ്പോൾ പിടിച്ച ഫിഷാണത്. ഏകദേശം ഒരാളെ സൈസ് കണ്ടില്ല.
അത്യാവശ്യം വലിപ്പം എന്തായാലും ഏകദേശം ഒരു 1.5 കിലോ ഉണ്ടാവും ഈ സാധനം. അടിപൊളി. അങ്ങനത്തെ 4 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. നീ ഇങ്ങനെ അടിച്ച് അല്ലേ? പിന്നെ 3 ഏട്ട, പിന്നെ നൈസർ. ഇതൊക്കെ ഷാം എന്നാണ് ഇതിൻ്റെ ഈ ഫിഷിൻ്റെ പേര്. പിന്നെ അത് ഏട്ട. ഇതാണ് നൈസർ. നല്ല ടേസ്റ്റുള്ള മീനാണ് ഇതൊക്കെ. പിന്നെ ശരി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞു. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കനും ലൈക്ക് ബട്ടണും പ്രസ് ചെയ്യുക. തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ വിലയേറിയ കമൻറ്റ്സ് അറിയിക്കാം. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ